ഇന്നൊരു കിടിലൻ ട്രാവൽ സ്പോട്ട് പറഞ്ഞുതരാം. പൊൻപാറ, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരയിൽ നിന്ന് കുറച്ച് ദൂരം പോയാൽ പൊൻപാറ എത്താം. അവിടെയാണ് ആനമല പറഞ്ഞൊരു സ്പോട്ടുള്ളത്. കിടിലൻ ഓഫ് റോഡാണ്. ബൈക്ക് കൊണ്ടൊക്കെ അല്ലെങ്കിൽ 4x4 ജീപ്പ് കൊണ്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഫാമിലി ആയിട്ട് പോകുന്നവർ കുറച്ച് നടന്ന് പോകേണ്ടി വരും. കാരണം അങ്ങോട്ട് ബൈക്കൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടഫാണ്. അപ്പോൾ പോകുന്ന വഴികളെല്ലാം ശരിക്കും ഈ കരിങ്കല്ലൊക്കെ പാകിയിട്ടുള്ള വെള്ളമൊക്കെ ഒലിച്ചുകൊണ്ട് റോഡൊക്കെ നന്നായിട്ട് നാശമായി കിടക്കുന്ന റോഡാണ്. പോകുന്ന വഴിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുക ഇതുപോലെയുള്ള റബ്ബർ തോട്ടങ്ങളാണ്. രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങൾ. മെയിനായിട്ട് ഇവിടുത്തെ കൃഷി തന്നെ റബ്ബറാണ് എന്ന് തോന്നുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് കരിങ്കല്ല് പാകിയ റോഡാണ്. മുളങ്കാട്ടിനുള്ളിലൂടെ കരിങ്കല്ല് പാകിയ റോഡ്, കുറച്ചൊക്കെ ഈ കോൺക്രീറ്റ് ചെയ്ത റോഡുകളുണ്ട്. എന്നാലും റോഡാകെ മോശമായി കിടക്കുകയാണ്. ശരിക്കും ഓഫ് റോഡ് ഫീൽ ചെയ്യാനുള്ള നല്ലൊരു യാത്ര തന്നെയാണ് ഇവിടുന്ന്. രണ്ട് ഭാഗത്തും ചുറ്റിലും മുളങ്കാടുകളാണ്. അതിനിടയിലൂടെ ഈ കല്ലിലൂടെയൊക്കെ കയറി മറിഞ്ഞ് വേണം മുകളിലോട്ട് പോകാൻ. രണ്ടാളൊക്കെ ഒരുമിച്ച് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതുപോലെ മുകളിലോട്ടൊക്കെ കയറി പോകാം. ഈ റോഡ് കാണുമ്പോൾ തന്നെ കൂടുതൽ ആളുകളും താഴെ ബൈക്ക് നിർത്തിയിട്ടാണ് മുകളിലോട്ട് കയറി പോകുന്നത്. ഇടയ്ക്ക് നമുക്ക് ഇതേപോലെ വെള്ളച്ചാട്ടങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ വെള്ളത്തിൻ്റെ ഒരു അരുവിയാണ് ഒരു കാട്ടിനുള്ളിലൂടെ. റോഡിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാൽ കാണത്തില്ല. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ റോഡിൻ്റെ ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പരന്നൊരു പാറ കാണാൻ പറ്റും. ഇവിടെ നിന്നാണ് ശരിക്കും നല്ലൊരു വ്യൂ ഉള്ളത്. ഇത്രയും കഷ്ടപ്പെട്ട് മുകളിലെത്തുന്നത് തന്നെ ഈ വ്യൂ കാണാനാണ്. ചുറ്റുഭാഗത്തും മലനിരകളാണ്. കോടമഞ്ഞ് ഇറങ്ങുന്നതൊക്കെ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത് തന്നെ അസ്തമയവും അല്ലെങ്കിൽ സൂര്യോദയവും കാണാനാണ്. ശരിക്കും അസ്തമയമൊക്കെ നല്ലൊരു ഫീലിംഗ് തന്നെയാണ്. സൂര്യൻ മലൻ്റെ താഴോട്ട് ഇറങ്ങി പോകുന്നതൊക്കെ കാണുന്നത് ഇവിടുന്ന് ശരിക്കും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ബൈക്ക് നിർത്തിയിട്ടാണ് ഞങ്ങൾ ഈ ചുറ്റിലുള്ള വ്യൂ പോയിൻ്റൊക്കെ കണ്ടത്. അതുപോലെ തന്നെ ഇവിടുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരു അടിപൊളി സീനാണ്. അപ്പം മുകളിലുള്ള ആനപ്പാറയുടെ വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ ശരിക്കും പേടി തോന്നി ബൈക്കിലിരിക്കാൻ തന്നെ. അപ്പം ഞാൻ ഇറങ്ങി നടന്നു. കൂടെ ഉള്ള ആൾ ബൈക്ക് റിസ്ക് എടുത്ത് ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. ബൈക്ക് കയറ്റം കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് കയറ്റം ഇറങ്ങാൻ തന്നെയാണ്. കാരണം ഇതുപോലെയുള്ള റോഡും ബാലൻസ് കിട്ടാൻ ശരിക്കും പാടുപെടും. കാരണം കയറ്റത്താണെന്നുണ്ടെങ്കിൽ ബാലൻസെങ്കിലും കിട്ടും. പോകുന്ന വഴിയിൽ മൃഗങ്ങളൊന്നും കണ്ടില്ല. കുറച്ച് കുരങ്ങുകളെ പലയിടത്തായിട്ട് കണ്ടു. ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിലെല്ലാം ശരിക്കും നല്ല മുളങ്കാടുകളും അതിനിടയിലൂടെയുള്ള ഈ കരിങ്കല്ല് പാകിയ റോഡ് ശരിക്കും നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. വരികയാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരണമെന്നുണ്ട്. നല്ല ഓഫ് റോഡ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലതായിട്ട് ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നന്നായിട്ട് ബൈക്ക് കൊണ്ട് വരാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ട് തന്നെയാണിത്. റോഡിലൊക്കെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. വഴിക്കലൊക്കെ ഉണ്ടാവും. ബാലൻസ് കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ ഈ ആൾ വരുന്നത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ബൈക്ക് കൊണ്ട് ഇറക്കുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബൈക്കും കൊണ്ട് വരാവുന്നതാണ്. അധികം ആളുകളും ബൈക്ക് താഴെട്ടിട്ട് മുകളിലോട്ട് കയറ്റം കയറി വരികയാണ്. ഒരു 5 കിലോമീറ്ററോളം നടന്നിട്ട് വേണം ഇതിൻ്റെ മുകളിലോട്ട് എത്താൻ. ഈ സ്ഥലം പാലക്കാട് ജില്ലയിലാണെങ്കിലും മലപ്പുറം ജില്ലയിൻ്റെ ബോർഡർ തന്നെയാണ്. അതായത് മലപ്പുറത്ത് കോട്ടക്കലിൽ നിന്നാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഒരു 55-56 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വൈകിട്ട് 3 മണിക്ക് പോയിട്ട് ഞങ്ങൾ രാത്രി ഒരു 8 മണിയാകുമ്പോഴത്തേന് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര അടുത്ത് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. പിന്നെ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ഒരുപാട് കാലമായിട്ട് മിസ് ചെയ്തല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഏറ്റവും മുകളിൽ ആനമല വെച്ച് ഞങ്ങൾ ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്. അവിടെ തന്നെയാണ് താമസവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതുവരെ ഇത് ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കണക്കാക്കിയിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം ഇതിൻ്റെ വ്യൂ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾ കണ്ടിട്ട് കൂടുതലായിട്ട് ആളുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മറ്റൊരു ടൂറിസ്റ്റ് സ്പോട്ടിലോട്ട് പോകുന്ന വഴിയിൽ റോഡിന് കുറുകെ വെള്ളം ഒലിച്ചു പോകുന്ന ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിർത്തിയില്ല. ഞങ്ങൾ നേരെ അടുത്തുള്ള സ്പോട്ടിലോട്ട് പോയി.
for the keys to the. What do you do when Captain turn your lover to a op? Ay, I'm rolling clean off a bean in the drop. Voices in my head, they telling me to stop. Ay, got 20 G's for the keys to the. What do you do when Captain turn your lover to a op? Ay, I'm in the island. ആനമലയിൽ നിന്ന് ഇറങ്ങി ഒരു 6 കിലോമീറ്റർ വലത്തോട്ട് പോയാൽ നമുക്ക് ഇതുപോലെ മറ്റൊരു വ്യൂ പോയിൻ്റ് കൂടി കാണാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ മലനിരകളും കാടും എല്ലാം ശരിക്കും ഇവിടുന്ന് വ്യക്തമായിട്ട് കാണാം. അതുപോലെ തന്നെ ആ കാട്ടിൽ നിന്ന്